എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം നല്ല വിശേഷം ആണോ? കണ്ണൂരിലുള്ള എല്ലാവർക്കും സുഖമാണോ? കണ്ണൂരിലെ പറഞ്ഞു എന്നെ വീഡിയോ കളി ചെയ്തിട്ട് ഒരേ കൺഗ്രാറ്റുലേഷൻസിൽ പറഞ്ഞു. ഇപ്പൊ ഇവിടെ വന്നിട്ട് കൺഗ്രാറ്റുലേഷൻസിന് പല ഇത് കിട്ടി നമുക്കല്ലേ. അങ്ങനെ കൊറേ എന്ത് രസമായി. പിങ്ക് ടോപ്പ്, പിങ്ക് ഷൂസ്, അടിപൊളി, നല്ല ശരിക്കും നല്ല ചേരുന്നുണ്ട്. നല്ല നമ്മുടെ മാമാട്ടി കുട്ടിയമ്മക്ക് സൂപ്പർ ആയിട്ടുണ്ട്. മാമാട്ടിയാണോ ഡോറയാണോ? ഏത് പാട്ടാ പാടുന്നേ? പണ്ടൊരു കട്ടിലിലെ ഡാൻസിംഗ് പാട്ട് ആരാ മ്യൂസിക് അതൊന്നും പറഞ്ഞില്ല. പാടിയത് പാട്ട് ചെയ്തത് ആരാ? ക്ലൂ തരാം. ജോജോ ജോജോ കൃഷ്ണ, അതിന്റെ സൺ സൺ വരുന്നത്. അപ്പൊ മോളെ നമുക്ക് പാടാം. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ും മേഞ്ഞിരുന്നു.
ഗരഗക കുട്ടി. ഓ കലക്കി മോളെ, വളരെ ഇഷ്ടപ്പെട്ടു. കാരണം മോളെ കാണുമ്പം ഇങ്ങനെ പാടുമെന്ന് ആരും വിചാരിക്കില്ല. വളരെ മെച്ചോർഡ് സിംഗിങ്ങാണ്. കാരണം കുറെ സ്ഥലങ്ങൾ, അതായത് കണ്ടെത്തി, സിംഹം, ഒരു മാൻപേടയെ എന്നുള്ള ആ സ്ഥലം മനോഹരമായിട്ട് പാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന മഞ്ഞിൽ, അത് വിത്തൊരു എക്സ്പ്രഷൻ ഉണ്ട്. അതിന് രണ്ടാമത് പാടിക്കത്. അത് കാനനം, അതിനകത്ത് തന്നെ ഒരു ചെറിയ വിബ്രേറ്റോ, ഒരു ദുഃഖത്തിന്റെ ഒരു കണിക കൊടുത്തിട്ടുണ്ട്. അതുപോലെ പേടമാൻ നൽകും, ആ പോർഷന് നന്നായിരുന്നു. പിന്നെ മാൻകിടാവിനായി, അവിടെയും നന്നായിരുന്നു. ഒരുപാട് സ്ഥലങ്ങള് ഒരു വളരെ മെച്ചേർഡ് ആയിട്ട് പാടിപ്പോൾ. ഇത്രേ ഉള്ളെങ്കിലും പെട്ടെന്ന് നമ്മൾ അതിശയിക്കേ, ഇങ്ങനെയും പാടാൻ പറ്റുമോ എന്നൊക്കെ ഒരു അതിശയം മനുഷ്യന് വരും. അപ്പൊ ഞങ്ങളെയൊക്കെ അനുവിന്റെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ച്. You're very smart. Thank you. എന്ന് വെച്ചാ ഈ പ്രായത്തില് ഇത്രയും ഒരു നിയന്ത്രണത്തോടും ഒരു മെച്ചൂരിറ്റിയോടും ഇങ്ങനെ പാടണമെങ്കില് അതൊരു ദൈവാധീനമാണ് കേട്ടോ. വാക്കുകൾ, അത് ഒരു കഥ പറയുന്നത് പോലല്ലേ ഈ പാട്ട് അല്ലേ. പണ്ടൊരു കാലം ഒരു സിംഹം വാണിരുന്നു, അതിങ്ങനെ ചെയ്തു, പേടമാന് കണ്ടു. പക്ഷെ ഇത് കഥ പറയുമ്പോൾ അത് നമുക്ക് ഒരു കൺവിക്ഷനോട് പറയണം, അല്ലെങ്കിൽ അത് ഒന്ന് ഇമ്പാക്ട്ഫുൾ ആയിട്ട് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ മോളത് ഉൾക്കൊണ്ട് ഓരോ വാക്കും പറയുമ്പം എനിക്ക് തന്നെ മനസ്സിലാവുന്നു, എനിക്ക് അത്രത്തോളം മലയാളം മനസ്സിലാവുന്നില്ല ചിലപ്പോൾ, പക്ഷെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പറഞ്ഞു തന്നു. താങ്ക് യു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇനിയും ഇനിയും ഇങ്ങനത്തെ ബ്യൂട്ടിഫുൾ സോങ്സ് കൊണ്ടുവരിക, നല്ലോണം പാടണം. താങ്ക് യു. ഞാൻ ഗോഡിന്റെ ബ്ലെസ്സിങ് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. താങ്ക് യു. സാഗരിക കുട്ടി, ഓ ഇത് മെലഡി റൗണ്ട് അല്ലേ? പക്ഷെ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നല്ലോ. സാധാരണ മെലഡി റൗണ്ടില് നമ്മൾ നിന്നിട്ട് ഇങ്ങനെ പാട്ട്, മെലഡി പാട്ട് പാടാം. ഇത് മെലഡി പാട്ടാണ്, പക്ഷെ അതിന്റെ ബീജത്തിലൊക്കെ മോള് എന്തൊരു ഡാൻസ് ആയിരുന്നു. ഒരു ഡോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ അടിയിൽ നിന്ന് കീ കൊടുത്ത് കിട്ടാതെ ഇടയ്ക്ക് വേറൊരു സ്വിച്ച് അമർത്തുമ്പോൾ വേറൊരു സ്റ്റെപ്പ്, കുറച്ചു നേരം ഒരു സ്വിച്ച് അമർത്തുമ്പോൾ അടുത്ത സ്റ്റെപ്പ്, അങ്ങനെയായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം എനിക്ക് തോന്നുന്നു ആ സിനിമയിലെ എൻറ്റയർ സ്റ്റോറി ഒരു പാട്ടില് പറഞ്ഞിരിക്കുന്ന ഒരു പാട്ടാണ്. എൻറ്റയർ ആ സിനിമയുടെ ഒരു ക്രക്സാണ് ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ. ജോൺസൺ മാഷിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ പറഞ്ഞ പോലെ ഒരു കമ്പോസേഴ്സ് ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. ഓരോ ചെറിയ വരികളും എന്താണ് ഇമോഷൻ, സങ്കടം വരുന്നത്, ഒരു കഥയാണ് പറയുന്നതെങ്കിലും ആ കഥയുടെ അവസാനം എന്താണെന്ന് അറിയാത്ത പോലത്തെ ഒരു കഥയാണ്. ട്രാജഡി ആണോ കോമഡി ആണോ എന്നൊക്കെ അറിയുന്നാലും ആ കഥയ്ക്ക് ഒരു വലിയൊരു ഹൃദയമുള്ളൊരു കഥയാണ്. അപ്പോൾ ആ കഥ പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമായിട്ടല്ല സംഗീതം പോയിരിക്കും, നമുക്ക് ചെറിയൊരു വിങ്ങല്, ചെറിയൊരു സങ്കടമൊക്കെ ഫീൽ ചെയ്യുന്ന പോലെയാണ്. പക്ഷെ എന്നാൽ പോലും മോളുടെ പെർഫോമൻസിൽ നമുക്കതിൽ ആ കഥ ഇങ്ങനെ പറഞ്ഞു തരുന്നതായിട്ട് നമുക്കൊരു നറേറ്റ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നി. താങ്ക് യു. എന്നെ തവം ചെയ്തനേ യശോദ, എന്നെ തവം ചെയ്തനേ യശോദ, എങ്കും നിറയെ പരബ്രഹ്മം അമ്മാ എന്നഴയ്ക്ക എന്നെ തവം ചെയ്തനേ യശോദ. 99 out of 100 100 ഒരു മാർക്ക് മതി രോമാഞ്ചം. ഈ പാട്ട് ഇതേപോലെ തന്നെ ആ ഈ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ ഏത് പിള്ളേരും സ്കൂളിൽ പഠിക്കണം. എന്നൊക്കെ നമ്മൾ ഒറ്റപ്പെട്ട സ്കൂൾ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, എല്ലാരും കയറുന്ന പാടുന്ന ഒരു പാട്ടാണിത്. പണ്ടോരു എവിടെ തുടങ്ങിയാലും കട്ടൻ പൊക്കം പണ്ടോരു കാട്ടിൽ, അങ്ങനെ പല മെമ്മറീസ് ഇന്ന് എനിക്ക് വന്നു. ഈ കുട്ടികൾ, ഈ കുഞ്ഞു കുട്ടികൾ തന്നെ ഇത്രയും വർഷം മുമ്പുള്ള നമ്മൾ ചെറുപ്രായത്തിൽ പാടിക്കൊണ്ടിരുന്ന പാട്ടുകൾ ഈ കുഞ്ഞു കുട്ടികൾ ഇപ്പം പാടുമ്പോൾ, നമുക്ക് വയസ്സായിട്ടിരിക്കുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ, അല്ല ഞാൻ വയസ്സായിട്ടിരിക്കുന്നു ചുമ്മാ പറഞ്ഞത്, പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ സമ്മതിക്കില്ല കേട്ടോ. കാര്യമായിട്ട് പറയാം, നമുക്കത് കേൾക്കുമ്പോൾ ശരിക്കും ഒരു എന്താണ് അതിൻ്റെ വികാരം എന്നൊന്നും പറയാൻ അറിയത്തില്ല. മക്കൾ നന്നായിട്ട് പാടിയിടാ. താങ്ക് യു. മക്കള് സുന്ദരി കുട്ടിയാട്ടാ. അല്ല എല്ലാരും മക്കളെ, കുഞ്ഞുമക്കള് നമ്മുടെ ഇവിടെ എല്ലാരും സുന്ദരികളാ. എന്നാലും നല്ല സുന്ദരിയാ. താങ്ക് യു മക്കളെ. അത് പിന്നെ ആൻറ്റി ഇങ്ങനെ ലിപ്സ്റ്റിക്കും കണ്ണൊക്കെ എഴുതിയിട്ടാ
ഈശ്വര ആരും എന്റെ ഒറിജിനൽ രൂപം കാണാതിരുന്നാ മതി. നേരത്തെ പറഞ്ഞ ആളടുത്ത് പോയി ചോദിക്കേണ്ടി വരും കൃഷ്ണകുമാർ. അല്ല, നമ്മളെ കുളിച്ചിട്ട് വരുമ്പോഴേ ഓർമ്മിപ്പിക്കല്ലേ. ഓക്കേ ഡാ, ഗോഡ് ബ്ലെസ് യു. താങ്ക് യു.